നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഫ്ലോറൽ ബോട്ടിൽ ആർട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ അവസാനം വരെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ബോട്ടിൽ ക്രാഫ്റ്റ് ചെയ്യുവാനായിട്ട് ഞാനിവിടെ ഒരു ഓ എച്ച് ബി ഷീറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ജെസ്സോ തേച്ച് കൊടുക്കാം. ഈ ജെസ്സോ ഞാനിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. രണ്ട് കോട്ട് ജെസ്സോ തേച്ച് കൊടുക്കണം. എപ്പോഴും പറയാറുള്ളതുപോലെ ആദ്യത്തെ കോട്ട് നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞ ശേഷം വേണം രണ്ടാമത്തെ കോട്ട് അടിച്ചു കൊടുക്കാനായിട്ട്. ഇത് ഞാൻ രണ്ട് കോട്ട് ജെസ്സോ തേച്ച് ഉണക്കിയെടുത്ത ഓ എച്ച് ബി ഷീറ്റാണ്. ഇനി ഇതിലേക്ക് ഇവിടെ വെച്ചിരിക്കുന്ന പൂവിൻ്റെ ഡിസൈനുള്ള ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ മോട്ട് പോച്ച് ഗ്ലൂ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ടിഷ്യൂ പേപ്പറിലെ ഡിസൈൻ ഒന്ന് മുറിച്ചെടുക്കാം. ഇങ്ങനെ മുറിച്ചെടുക്കുന്ന ടിഷ്യൂ പേപ്പറിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് ലെയർ പേപ്പർ ഉണ്ടാകും. അതിൽ ഡിസൈനുള്ള ലെയർ മാത്രം എടുത്ത് ഈ ഓ എച്ച് ബി ഷീറ്റിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഡിസൈനുള്ള ടിഷ്യൂ പേപ്പറിനെ ഡെക്കുപേജ് നാപ്കിൻസ് എന്നും പറയാറുണ്ട്. പിന്നെ ഞാൻ ഒരു ഡെക്കുപേജ് ബോട്ടിൽ ആർട്ട് ചെയ്ത വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജെസ്സോ നമ്മുടെ വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോയും ഉണ്ട്. രണ്ടിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും അതൊന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡിസൈനിൻ്റെ മുകളിൽ കൂടെ ഗ്ലൂ തേച്ച് കൊടുത്ത് ഡ്രൈ ആക്കിയെടുക്കാം. ഞാനിവിടെ കുറച്ച് പൂമ്പാറ്റകളും ഇലകളും കൂടി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും സെപ്പറേറ്റ് മുറിച്ചെടുക്കാം. ഇത് ഇതുപോലെ വേണം കേട്ടോ മുറിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ മുറിച്ചെടുത്ത ഡിസൈൻസ് എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഡിസൈൻ്റെ ബാക്ക് സൈഡ് ചെറുതായിട്ടൊന്ന് ചൂടാക്കി അത്യാവശ്യം വലിപ്പമുള്ള സ്പോഞ്ചിൻ്റെ മുകളിൽ വെച്ചോ അല്ലെങ്കിൽ എംബോസിങ് ഫോം ഷീറ്റ് വാങ്ങിക്കാൻ കിട്ടും, നമുക്ക് ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അതിൻ്റെ മുകളിൽ വെച്ചോ ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് പോലെ എംബോസിങ് ടൂള് വെച്ച് ഈ പൂവിൻ്റെ പെറ്റൽസ് എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു പില്ലോയാണ് ഫോം ഷീറ്റിന് പകരം ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ എല്ലാ പൂക്കളുടെയും നടുഭാഗം മാത്രം കുറച്ച് കുഴിഞ്ഞിരിക്കണം. അതിനായിട്ട് എംബോസിങ് ടൂൾ ഉപയോഗിച്ച് ഷേപ്പ് കൊടുക്കുമ്പോൾ ഡിസൈനിൻ്റെ മുകളിൽ നടുഭാഗത്ത് വെച്ച് വേണം ഷേപ്പ് ചെയ്യാനായിട്ട്. എന്നാലേ ഇതെല്ലാം നമുക്ക് കുപ്പിയിലോട്ട് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. പൂക്കൾ മാത്രമല്ല പൂമ്പാറ്റകളും ഇലകളും എല്ലാം ഇതുപോലെ ചെയ്തെടുക്കണം. ഇലകളുടെയും പൂമ്പാറ്റകളുടെയും കുപ്പിയിലേക്ക് ഒട്ടിച്ചു കൊടുക്കേണ്ട ഭാഗം ആദ്യം ഏതാണെന്ന് ഒന്ന് പ്ലാൻ ചെയ്യണം. അതനുസരിച്ച് വേണം ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട്.
ഇവിടെ ഡിസൈൻസ് എല്ലാം ഷേപ്പ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു കുപ്പിയിലോട്ട് ഒട്ടിച്ചു കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ജെസോ തേച്ച് ഡ്രൈ ആക്കിയെടുത്ത് ഒരു കുപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ലൈറ്റ് യെല്ലോ കളർ അക്രിലിക് പെയിന്റ് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഹെയർ ഡ്രയർ ഉപയോഗിച്ച് കുപ്പി ഡ്രൈ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി കുപ്പിയിലേക്ക് പഴയ ഒരു ടൂത്ത് ബ്രഷ് വെച്ച് നമ്മൾ ഒട്ടിക്കാൻ പോകുന്ന ഡിസൈനിലുള്ള ഏതെങ്കിലും രണ്ട് കളർ നോക്കിയിട്ട് ആ കളറിൻ്റെ അക്രിലിക് പെയിൻറ് കൊണ്ട് സ്പ്രേ ചെയ്യാം. ഞാനിവിടെ ഗ്രീനും പിന്നെ ഡാർക്ക് പിങ്ക് കളറുമാണ് എടുത്തിരിക്കുന്നത്. സ്പ്രേ ചെയ്ത പെയിൻ്റ് എല്ലാം ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ഈ കുപ്പിയും ഡിസൈൻസും വാർണിഷ് ചെയ്യാം. ഈ ഡിസൈൻസൊക്കെ കുപ്പിയിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നതിന് മുമ്പ് തന്നെ വാർണിഷ് ചെയ്യുന്നതാണ് നല്ലത്. ഡിസൈൻസ് ഒട്ടിച്ച ശേഷം വേണമെങ്കിലും വാർണിഷ് ചെയ്യാം, പക്ഷേ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഈ കുപ്പിയിലോട്ട് ഒട്ടിച്ചു കൊടുക്കുന്നതിന് മുമ്പ് തന്നെ രണ്ട് കോട്ട് വാർണിഷ് ചെയ്തു കൊടുത്തു. ഇനി നമുക്ക് വാർണിഷ് ചെയ്ത് റെഡിയാക്കിയെടുത്ത ഡിസൈൻസ് എല്ലാം കുപ്പിയുടെ മുകളിൽ വെച്ച് എവിടെയോ ഒട്ടിക്കേണ്ടതെന്ന് ഒന്ന് പ്ലാൻ ചെയ്യാം. അതിനുശേഷം ഗ്ലൂഗൺ ഉപയോഗിച്ച് ഈ പൂക്കളും ഇലകളും എല്ലാം കുപ്പിയിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഫ്ലോറൽ ബോട്ടിൽ ക്രാഫ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടുതൽ നല്ല വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും കാണാം. നന്ദി, നമസ്കാരം.